അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് സ്നീസിങ് ചലഞ്ച് ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറ. അപ്പൊ നമ്മള് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താ പരിപാടി പറഞ്ഞിട്ടുണ്ട്? സ്നീസിങ് ചലഞ്ച്. സ്നീസിങ് ചലഞ്ച് എല്ലാവർക്കും അറിയാലോ, എല്ലാ വീഡിയോസും കാണുന്നവർക്ക് അറിയാം സ്നീസിങ് ചലഞ്ച് പറഞ്ഞാൽ എന്താന്ന്. ഇപ്പൊ പറഞ്ഞ കൊറേ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമ്മള് ഏട്ടനെ തുമ്മിപ്പിക്കുക. അപ്പൊ ഇവിടെ കൊറേ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ മുളക് പൊടി കൊണ്ടുവച്ചിട്ടുണ്ട്, കപ്പിപ്പൊടി, പിന്നെ 2 പുല്ല് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് പുല്ലാന്നൊന്നും എനിക്കറിയില്ല. 2 പുല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് ചൊറിഞ്ഞു. ഇത് നന്നായിട്ട് ചൊറിയണം. ഒരു സൈസ് എന്താ പറയാ, ഒരു എന്തോ പോലത്തെ ഒരു സാധനല്ല. ഇനി അടുത്തത് ബഡ്സ്. നമ്മൾ തൂവലൊക്കെ അന്വേഷിച്ചു കിട്ടാം, പക്ഷെ കിട്ടാനില്ല. ഇവിടെ കോഴിയില്ലാത്ത കൊണ്ട് തൂവലില്ല അല്ലേ. അപ്പൊ ഗെയിമിലേക്ക് പോവാ അല്ലേ. അപ്പൊ ഞാനാണ് ഫസ്റ്റ്. ഏട്ടന് നമ്മുടെ കൂടെ ഉണ്ട്. ഒരു എക്സ്പ്രഷനും ഇടാൻ പാടില്ല. എക്സ്പ്രഷൻ വെറുതെ എങ്ങനെ സ്റ്റാച്ചു പോലെ ഇരിക്കുക. തുമ്മാനും പാടില്ല. എത്ര നേരം? കുറേ നേരം ആക്കാൻ പറ്റില്ലല്ലോ. ഒരു 3 മിനിറ്റ്. 3 മിനിറ്റ് വേണ്ട, 2 മിനിറ്റ്. ഓക്കെ. ചിരിക്കാനും പറ്റില്ല. ചൊറിയണം 2 മിനിറ്റ് കൂടി ചെയ്യാൻ പറ്റില്ല. എന്താ എത്ര നേരം ആക്കണ്? ഇത് സത്യമായിട്ടും നല്ല ചൊറുത്തലുള്ള പുല്ല. നമുക്ക് പണി തരാലോ കുട്ടിക്ക് തരാലോ പണി. ഓക്കെ. അപ്പൊ നമ്മൾ വീണ്ടും ഇവിടെ നമ്മൾ ഒരുപാട് ചൊറുത്തലായി. അയ്യോ കൊടു. അപ്പൊ നമുക്ക് അമ്മനെ ഓക്കെ അച്ചാക്ക കുടു ഇങ്ങനെ പിടിച്ചോട്ടാ. അച്ഛാ കുടു ഇങ്ങനെ പിടി. ഓക്കെ. അമ്മനെ ചിരിപ്പിക്കാം നമുക്കിപ്പോ. ഉള്ളിക്കിട്. ഇടേ കൂട് വലിക്കില്ലേ. ഇട്. എന്താ കിടന്ന് ചാടി കളിക്കണേ? കൂടു. ഇത് കൂടുവാണല്ലോ കളിക്കണത്. ഇതെന്താ സ്റ്റാച്ചു വലിക്കുമ്പോൾ എല്ലാം മുമ്പിലും കുഴപ്പമൊന്നുമില്ല. അത് പോയി അത് തന്നെ. അപ്പൊ ഓക്കെ വേണ്ട കുടുംബതി ഓക്കേട്ടാ അതന്നെ. അങ്ങനെ തന്നെ കൂട് ജയിച്ചു. മതി മതി. ശരി, അത് നമുക്ക് നെക്സ്റ്റ് അടുത്തതിലേക്ക് പോവാം. അപ്പൊ ഇതിൽ ആര് ജയിച്ചു? നീ അത് പറ്റില്ല. ശരി, വേണ്ട, 2 പേരും വേണ്ട. ഇതിൽ കൂടുവാണ് ജയിച്ചു. അടുത്ത് ബഡ്സ് കേട്ടാ. കുറച്ചിങ്ങനെ സ്പോഞ്ച് പോലെ. നീ എന്താണ് അത് ഉള്ളിൽ പോകണ്ട, ഓളത്തരം കാട്ടണ്ട. ഇതൊന്നും പറ്റില്ല കേട്ടോ, അതൊക്കെ ഫൗളാണ്. അങ്ങനെ ഒരുപാട് ഇടാൻ പറ്റില്ല കേട്ടാ.
നോക്കിട്ടാ അച്ഛനെ നോക്കിക്കോട്ടാ. രഹസ്യം പറയാ, അവള് പറയാ രഹസ്യം പറയാ. അച്ഛനെ ആക്കാൻ പറ്റില്ല എന്ന്. ഇനി അടുത്തത് ഏട്ടനാണേ. ഇതെന്താണ്? തുമ്മ് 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 ചിരിക്കണേട്ടെ. അത് വരില്ല. കൊറോണ ടെസ്റ്റ് എടുത്തിട്ടേ തുമ്പിയിട്ടില്ല. പിന്നെയാണ് ഇപ്പൊ നിന്റെ നോക്ക കൊടു. ഉള്ളിക്കൊന്നും കയറിയില്ല, ഉള്ളിക്കൊന്നും കയറിയില്ല, ഉള്ളിക്കൊന്നും കയറിയില്ല. അതെന്ത് ഇതെന്ത് കിടന്ന് ഉരുണ്ട് കളിക്കണേ? ഇത് ഞാൻ ഏട്ട തുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ആക്കിയുള്ളൂ കേട്ടോ. ഇത് നോക്കിട്ട് ഉള്ളിക്ക് കൊണ്ടുപോകണു. ഇത് പറ്റില്ല കേട്ടാ. ഇട്ടൂട് ഇട്ടൂട്. എന്നാ കാണിച്ചാ ഇട്. ഇടില്ല ഇല്ല, ഒരു കാമനെ പറ്റിയാണ്. എങ്ങനെ പറയാ? ആച്ചി കൂടും. അങ്ങനെ ആച്ചി പറയാ? അച്ചു. അവൾക്ക് വേണ്ടി ഞാൻ ഗൈസ് മണ കൂടിയാണ്. അപ്പൊ നമ്മൾ ചലഞ്ച് എടുക്കാൻ പോണ്. ഇല്ല ശരിയില്ല. ഒരു ചാടി കാണിച്ചാ ഇത് രണ്ട് മൂക്ക് ഇങ്ങനെ പിടിച്ചിട്ട്. ഇല്ല ഇല്ല ഇല്ല, ഇതാ ഇതാ നോക്ക്. ഞാൻ മൂക്കേ പിടിച്ചില്ല. ഇത് പൊടത്തരം പറയല്ലേ. ഇത് നോക്കിക്കോടാ. കുറച്ച് അടുത്ത് കൂടെ വെക്കി, അതല്ല മണക്കുള്ളൂ. എനിക്ക് മണവേ അറിയില്ല. മതിയാ? അവിടെ മണക്കുമ്പോ ഇവിടേക്ക്. എന്താണ് അറിയില്ല. അറിയില്ല. എനിക്ക് കുഴപ്പമില്ല. എന്നാ കാണിച്ചു. ഓക്കെ ഓക്കെ പറ്റിക്കാൻ നിൽക്കണം കേട്ടാ. മൂക്ക് ഞാൻ ഇടിക്കും കേട്ടോ. അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. ഞാനൊക്കെ കറക്റ്റായിട്ട് ഇതാക്കി. വിജയിച്ചു വിജയിച്ചു. ഞാൻ തുമ്മില്ല ഒരു ചാൻസ്. എന്ത് നേരം മണക്ക്. നീ വലിക്കല്ലേ? കുടുവലിക്കല്ലേ? കുടുവലിക്കണ്ടട്ടാ. കുടുവലിച്ചാ ശരിയായില്ല. മൂക്ക് അടച്ചു വെച്ചിട്ട് കിടിക്കണ്ട ഞാൻ. മൂക്കൊന്നും അടച്ചതിന് ഞാൻ നന്നായി വിളിക്കുന്നുണ്ട്. ശരിയല്ലടാ. ചീറ്റ് പറ്റിക്കില്ല, പറ്റിക്കാൻ പറ്റില്ലടാ. ഗെയിമായിട്ട് തന്നെ കളിക്കണ്ടാ. ഒന്നും കൂടി വലിക്കി. വായന്റെ ഉള്ളിലേക്ക് പോകണം. കഴിഞ്ഞു കൂട്ടാ. എത്ര ചുമയാ ചുമക്കുന്നത് അറിയണമെന്നല്ലോ. എനിക്കിത് തുമ്പല് വേണ്ട, ചുമ മതി. എന്താ പറ്റില്ല. മതി മതി. അത് കഴിക്കുവോ നീ? ഒരു രസമില്ല. ശരിയല്ല. മുളക് പൊടി കാരം പോരാ. അടുത്തത് ഇതില്ലേ, ഇത് നമ്മൾ ജസ്റ്റ് ഒരു പൊടിയെങ്കിലും ഉള്ളിലേക്ക് വരണം. നീ എന്ന് തുമ്പിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യണ്ട. എന്താ വേറെ ഉള്ളിക്കൊന്നും ഇടാൻ പറ്റില്ല. ആ കിട്ട എരിഞ്ഞിട്ട് ഓടും. ഏത് ഇതോ? കാപ്പിപ്പൊടി എരിയും. കാപ്പിപ്പൊടി എരിയില്ല. അത് മൂക്കിലൊക്കെ പോകുമ്പോ എരിയും. എന്ത് കുടുമാറ് കുടുമാറ് കുടു അടുത്തുന്ന ചെപ്പത്ത് കാണിക്കാം. വെച്ചോ. നല്ല മണം. എനിക്ക് ഇഷ്ടപ്പെട്ട മണം. ഇതിപ്പോ അടുത്തോണ്ട് തന്നെ ഇരിക്കുവോ?
കാര്യത്താ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട മണം കോഫി പൊടിയുണ്ട്. അത് നല്ല മണം. ഞാൻ മണത്തോണ്ടേ ഇരിക്കും, എനിക്കൊരു പ്രശ്നമില്ല. നമ്മുടെ വീടിന്റെ സൈഡിൽ റോഡാണ്, അതുകൊണ്ട് വണ്ടിയുടെ പോണതിന് സൗണ്ടൊക്കെ വരും. എല്ലാവരും ക്ഷമിക്കുക. എനിക്കാണല്ലോ ചോർത്തിൽ വരുന്ന ഭഗവാനേ. ഇങ്ങനെയുണ്ട് എനിക്കൊരു കുഴപ്പം, എനിക്കൊന്നും ആകുന്നില്ല കേട്ടോ. നമുക്ക് കിട്ടിയില്ല കേട്ടോ അതിന്റെ എന്നാ നീ ആക്കണ്ടേ? ഞാൻ ആക്കിത്തരാലോ. നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഈ നല്ല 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 പൊടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. ഓക്കെ, അപ്പോ ഇത്രയൊന്നും ഞാൻ എടുത്തില്ല, ഞാൻ എന്റെ കയ്യിലുള്ളതാ. തുടക്കണേ, തുടക്കാനും പറ്റില്ല. ഉള്ളിക്ക് പോയി മൂക്കുപൊടി മണക്ക്. എനിക്ക് ചോറിയണോ? ഇല്ലേ, മണക്ക് മണക്ക്. ഇത് പിടിക്ക്. ഇത് മതി കേട്ടോ. എന്താ അത്? ഒരു തുമ്പലും തുമ്പാണ്ട് പിന്നെ എന്ത് പരിപാടിയാ? ലാസ്റ്റ് എല്ലാം കൂടി ഒരുമിച്ച് തുമ്മും ഞാൻ. കുറച്ചും കൂടി തേച്ചേ, കുറച്ചും കൂടി. വരില്ല, എനിക്ക് മൂക്കിലെല്ലാം കേറി. എന്തായി? ഒരു തുമ്പല് പോലും പിന്നെ എന്താ പരിപാടി? എനിക്കെന്തെങ്കിലും മൂക്കൊക്കെ തോന്നുന്നുണ്ട്. ശരി, ഓക്കെ. ഇനി അടുത്തത്. ശരി, നമ്മൾ അതിലും നമുക്കിത് കിട്ടും എന്തായാലും. വീഡിയോ കഴിയുന്നതിൻ്റെ ഉള്ളിൽ തുമ്പി ഒരു വിധമാവും. ഓക്കെ, അതിനുള്ള കൊടുത്തുണ്ട്. ഓക്കെ, അടുത്തത്. അത് ചൊറിയുണ്ടാ. ചൊറിഞ്ഞിട്ട് ഇനി ഇവിടെ എന്താണ് അനങ്ങാണ്ടിരിക്കുന്നത്? തുമ്പ് അത് കുഴപ്പമില്ല, തുമ്പലും അതൊരു തുമ്പാണ്ടിരിക്കുന്നുണ്ടോ? എനിക്ക് പൊടി അലർജിയാണ് ഗൈസ്. എനിക്ക് പൊടി അടുത്ത് കൂടെ പോകാൻ പറ്റില്ല. ഇനി അടുത്ത ഗൈസ്, അയ്യോ ഈ ചെറിയ നൈസ് നല്ല നല്ല ചെറിച്ചിലാവുണ്ട്. അത് പുല്ല് പൊട്ടുണ്ട് ചിലപ്പോൾ. ഇത് പുള്ളിക്കാരട്ടാ, കാരണം അടുത്തന്നെ കൊടുക. അപ്പോൾ ഗൈസ്, ഇതാണ് സാധനം. നല്ല പുല്ലാണ്, അടിപൊളി പുല്ലാണ്. നമുക്ക് ഇപ്പോൾ തുമ്പിപ്പിച്ചിട്ട് ബാക്കി കാര്യം. ഓക്കെ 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 ഗൈസ്, പറ. അമ്മനെ തുമ്പിപ്പിക്കാൻ പോകണം. ഞങ്ങൾ തുമ്പിപ്പിക്കും, പറ. ഓക്കെ, ഞാൻ ഉള്ളിലൊന്നും കേട്ടില്ല. തുമ്പടോ കേറില്ല. അങ്ങനെ തരണം. അപ്പൊ ഫ്ലോപ്പൊന്നും അല്ല, കുഴപ്പമില്ല. തുമ്പുണ്ട്. അപ്പൊ ഒരു തുമ്പ് തുമ്പുണ്ടേ. എന്താ തുമ്പ്? ഇതുണ്ടല്ലോ, ഈ വീഡിയോ ഒക്കെ ഓണായി കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞ് ഇരുന്ന് തുമ്മണെന്ന് വേണമെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ലാസ്റ്റ് ഇടാം. അപ്പൊ ഇത് ഫ്ലോപ്പ് ആയിട്ടാണ്. അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഞാൻ തൂവൽ അന്വേഷിച്ചു കേട്ടോ. തൂവൽ അന്വേഷിച്ചപ്പോ എവിടെയും കിട്ടാനില്ല. പിന്നെ ഇതിപ്പോ പെട്ടെന്ന് നമ്മള് ടൈം വൈകുന്നേരം സമയത്താണ് പെട്ടെന്ന് വീഡിയോ എടുക്കണം പറഞ്ഞുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് അങ്ങനെ ചെയ്താണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ അടുത്ത പാർട്ട് 2 എന്തായാലും തുമ്മിയിരിക്കും. അതിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് വെറൈറ്റി ചെയ്യും. കാരണം തുമ്മലല്ല, ഇതല്ല. നമുക്ക് വേറെ വെറൈറ്റി കുറെ പരിപാടികൾ നമുക്ക് സമയമെടുത്ത് ചെയ്യാം. ഇപ്പൊ ടൈം നമ്മൾ കുറവായിരുന്നു, അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യാനുള്ള സമയമൊന്നുമില്ല. അത്യാവശ്യം എടുക്കുന്നുള്ളൂ. ഇന്ന് പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടുപണി ഈ വീഡിയോയിൽ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് ആയിരിക്കും
കുട്ടുമണി നമ്മുടെ കൂടെ ഉണ്ട്. ഇത് ഒരു ബൈ ബൈ. ഒരു കാര്യമുണ്ട്, നമ്മുടെ ഒരു സബ്സ്ക്രൈബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മറ്റേ എന്താണ് ഹൂ നോ ദ ഹൗസ് വെൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചലഞ്ച് ചെയ്യുമോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ പകുതി വെച്ച് ഷൂട്ട് ചെയ്താണ്. അതെങ്ങനെയോ വെച്ച് പകുതിക്ക് വെച്ചിട്ട് നിർത്തേണ്ടി വന്നു. അപ്പം നമ്മൾ എന്തായാലും അത് ചെയ്യും കേട്ടോ, ചെയ്യും. പിന്നെ എന്താണ്, ഇങ്ങനെയൊന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചായിട്ടോ. നമ്മൾ വെറൈറ്റി ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന അടുത്ത വീഡിയോസിലെല്ലാം നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ പാർട്ട് 2 എന്തായാലും നമ്മൾ കുറേ അധികം സാധനങ്ങൾ വെച്ചിട്ട് എന്തായാലും ചെയ്യും കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ താഴെ. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമ്മള് ഈവനിങ് ആണ് മിക്കവാറും വീഡിയോസ് എടുക്കുക. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുക പറഞ്ഞത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഇത് കണ്ടില്ലേ, കുട്ടിയാണെങ്കിൽ ഒരവിടെ അടങ്ങിയിരിക്കില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പാട്ട് അടിപൊളി പാട്ടില്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ ചാനൽ ഒരുവിധം മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഇനി നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ടാറ്റാ, ബൈ, സീ യു.